ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ഓം സം സരസ്വത്യൈ നമ. ഓം. ശ്രീ ചെറുശ്ശേരി നമ്പൂതിരിയുടെ കൃഷ്ണഗാഥ രണ്ടാം ദിവസം തുടരുന്നു. പൂതനമോക്ഷം. ഓം. നാഗികൾ നേരൊത്ത ഗോപന്മാരെല്ലാവർക്കും നാഥനായി നന്നായി നിന്ന നന്ദൻ. സന്തതിയില്ലാഞ്ഞു സന്തതം വെന്തന്തര ചിന്തയും പൂണ്ട കാലം. അത്ഭുത കാന്തി കലർന്നോരു ജായയ്ക്കു ഗർഭവുമുണ്ടായി വന്നുകൂടി എന്നതു കണ്ടിട്ടു നിന്നോരു നന്ദൻ താൻ വന്നെഴുന്നീടുന്ന മോദത്താലേ. പ്രാശ്നികന്മാരോടു ചോദിച്ച നേരത്തു പ്രാശ്നികന്മാരിലൊരുത്തൻ ചൊന്നാൻ, ഇന്നിവൾ തന്നൂടെ ഗർഭത്തിൽ നിന്നതോ കന്യക എന്നതു നിർണയിച്ചു. അന്യനായുള്ളവൻ ചൊല്ലി നിന്നിടിനാൻ, കന്യക എന്നവൻ ചൊന്ന നേരം തേമ്പാത കാന്തി കലർന്നു നിന്നിടുന്നോരാൺ പൈതലുണ്ടാം ഇപ്പേറ്റിലിപ്പോൾ. കാണുന്ന നേരത്തു കന്യകയല്ലെന്നും ആണെന്നുമുള്ളതു നിർണയിച്ചു. അന്യനായുള്ളവൻ ചൊല്ലി നിന്നിടിനാൻ, പിന്നെയും നന്നു വിചാരിച്ചുടൻ, ഇങ്ങനെയല്ലാകിലെന്നൂടെ ശാസ്ത്രം ഞാൻ എന്നുമേ തീണ്ടുന്നോനല്ല മേലിൽ. വായ്പോരു കൊണ്ടവർ നേരിട്ട നേരത്തു വായ്പോടു ചൊല്ലിനാൻ നിന്നോരന്യൻ, ചെമ്പല്ല വാങ്കീതൻ നൽപിള്ളയായതോ പെൺപിള്ള എന്നതും ചേരുമല്ലോ. മാൺപാർന്ന കാന്തീതൻ കാമ്പായി നിന്നുള്ളോരാൺ പൈതൽ എന്നതും ചേരുമത്രേ. ഇങ്ങനെയുള്ളൊരു സംഗതി ചേരായിന്ന് അങ്ങനെ നന്ദി ഞാൻ മൗനം ആണ്ടു. എന്നൂടെ ചിന്തിതമാരുമേ കാണൊല്ല എന്നുണ്ടു ദൈവത്തിനെന്നതത്രേ. പ്രാശ്നികന്മാരായ ഞങ്ങളിന്നെല്ലാരും പ്രാകൃതരായി ചമഞ്ഞുതെന്നാൽ, വന്നതു കണ്ടിട്ടു നിർണയിച്ചിടൂ നാം എന്നതേയോർച്ചയിൽ ചേർച്ച നല്ലൂ. നന്ദനോടിങ്ങനെ ചൊന്നവരെല്ലാം താൻ മന്ദിരം നോക്കി നടന്നാർ. പിന്നെ നന്മയെ നൽകേണം ദൈവമേ എന്നങ്ങു നന്ദനും പ്രാർത്ഥിച്ചു നിന്ന കാലം. മാസങ്ങൾ പോന്നു തികഞ്ഞു തന്മാനിനിക്കാസന്നമായി വന്നു സൂതികാലം. പാതിര നേരത്തു പാരാതെ പെറ്റാളപ്പാഥജലോചന പൈതൽ തന്നെ. സൂതി കൊണ്ടുണ്ടായ മോഹത്തെ പൂണ്ടവൾ കാതരയായി നുറുങ്ങും നേരം. ചാരിക്കിടന്നങ്ങുണർന്നൊരു നേരത്തു ചാരത്തു നോക്കിനാൾ മന്ദമപ്പോൾ. കോമളനായ കുമാരനെ കാണായി കാർമുകിൽ കാമിക്കും കാന്തിയുമായി. ആണെന്നു നിർണയിച്ചാനന്ദം പൂണുന്നോരേണവിലോചനന്മാരെന്നപ്പോൾ. നന്ദനു നല്ലൊരു കാഴ്ചയായി നൽകിനാർ നന്ദനനുണ്ടായതെന്നിങ്ങനെ. ചിന്തയെ പൂണ്ടോരു നന്ദൻ താൻ എന്നപ്പോൾ അന്തമില്ലാതൊരു സന്തോഷത്താൽ ചേലകൾ നല്ലവ നൽകി നിന്നിടിനാൻ ബാലക ജന്മത്തെ ചൊന്നോർക്കെല്ലാം. പിന്നെയും പിന്നെയും ചൊല്ലുവിനെന്നോടു നന്ദനനെന്നുള്ള നാമമിന്നും. അഞ്ചാതെ ചെഞ്ചമ്മേ പിന്നെയും പിന്നെയും എൻ ചെവി രണ്ടും കൂളുർക്കും വണ്ണം. ഇങ്ങനെ ചൊല്ലിട്ടു പിന്നെയും ചൊന്നോർക്കു
മങ്ങാതെ ചേലകൾ നൽകി നിന്നാൻ. പാരാതെ ചെന്നങ്ങു പൈതലെ കണ്ടിട്ടു നീരാടിപ്പോന്നിങ്ങു വന്നു പിന്നെ. ആരണർ ചൊല്ലാലെ ജാതകർമ്മത്തെയും ആചരിച്ചിടിനാനാദരവിൽ. ദാനങ്ങൾ കൊണ്ടവൻ വാനവർ ശാഖിക്കു നാണത്തെ പൂകിച്ചാൻ മാനസത്തിൽ. നന്ദനു നല്ലൊരു നന്ദനനുണ്ടായി തെന്നൊരു വാർത്ത പരന്നുതെങ്ങും. വേർപാകി നിന്നൊരു വേഴ്ചയെ പൂണ്ടുള്ള ഗോപാലന്മാരെല്ലാം വന്നു പിന്നെ. ബാലകനുണ്ടായ മോദത്തെ പൂണ്ടിട്ടു ചാലക്കളിച്ചു പൂളച്ചു നിന്നാർ. ആച്ചിമാരെല്ലാരും കാഴ്ചയുമായിട്ടു പാച്ചിൽ തുടങ്ങിനാർ പാരമപ്പോൾ. ബാലകൻ തന്നൂടെ യാനനം കണ്ടിട്ടു ചാലമുകർന്നു പുണർന്നു നിന്നാർ. സന്തോഷം പൂണ്ടു തഴച്ചു നിന്നിടിനാർ ബന്ധുക്കളായുള്ള ലോകരെല്ലാം. ഗോഷ്ഠികൾ കോലുന്ന ഗോപന്മാർ ചൂഴുറ്റു വാട്ടമകന്നുള്ള ഗോഷ്ഠം തന്നിൽ. വത്സലനായൊരു വത്സനുണ്ടാകയാൽ ഉത്സവം കൊണ്ടു നിറഞ്ഞുതെങ്ങും. അന്നു തുടങ്ങി വിളങ്ങുമെന്നന്തന്റെ സുന്ദരമായുള്ള മന്ദിരത്തിൽ. ചെന്നു തുടങ്ങിനാൾ ചെന്താരിൽ മങ്കയും ചെമ്മു വരുന്ന നാളെന്നു ന്യായം. രത്നങ്ങൾ കൂടാതെ ഗേഹങ്ങളെങ്ങുമേ രത്നങ്ങൾ കൊണ്ടു നിറഞ്ഞുകൂടി. ഗോക്കൾ തൻ തിന്മയെ പാർക്കുന്നതാകിലോ വാക്കുകൊണ്ടേതും വചിച്ചുകൂടാ. കന്നും കീടാക്കളും അന്നു തുടങ്ങിയ മന്ദിരം തന്നിൽ നിറഞ്ഞൊഴിഞ്ഞു. മാന്യങ്ങളായിട്ടു മറ്റുള്ളതെല്ലാമേ ധാന്യത്തിൻ പൂരവും അവണ്ണമേ. ഇങ്ങനെ എല്ലാരും പൊങ്ങി നിന്നിടുന്ന മംഗല്യമാണ്ടു വസിക്കും കാലം. കൽപ്പിച്ചു നിന്ന കരത്തെയ കംസനായൊപ്പിച്ചു പോരേണമെന്നു നണ്ണി. യാതനായി മേവീന നായന്മാർക്കെല്ലാവർക്കും നാഥനായി നിന്നൊരു നന്ദനപ്പോൾ. പാരാതെ ചെന്നു കരത്തെയും നൽകിയിട്ടു പോരുവാനിങ്ങു തുടങ്ങും നേരം. ആനകദുന്ദുഭി താനതറിഞ്ഞിട്ടു മാനിച്ചു ചെന്നവൻ ചാരത്തപ്പോൾ. പ്രേമത്തെ തൂകുന്ന തൂമൊഴി കൊണ്ടുടൻ വാർമെത്തുമാറു പറഞ്ഞു നിന്നാൻ. നന്ദനും ചൊല്ലിനാൻ എന്നതു കേട്ടവൻ വന്നതു കൊണ്ടുള്ള സന്തോഷത്താൽ. കാണേണമെന്നു ഞാൻ കാമിച്ച നേരത്തു കാണായി വന്നതും ഭാഗ്യമല്ലോ. പണ്ടു കഴിഞ്ഞുള്ള ദീനങ്ങൾ ഓർക്കുമ്പോൾ ഇണ്ടലുണ്ടാകുന്നു പാരമുള്ളിൽ. എത്രയുമേറ്റം കൊതിച്ചു നിന്നല്ലോ തൻ പുത്രനെ കാണുന്നു ലോകരെല്ലാം. അങ്ങനെയുണ്ടായ പുത്രരെയല്ലോ ഈ മംഗലം വേരറ്റ പാപി കംസൻ. പാരാതെ ചെന്നു പിറന്നങ്ങു വീഴുമ്പോൾ പാറമേൽ തല്ലിക്കഴിച്ചു കൂട്ടി. നാളെയുമുണ്ടാമി പൈതങ്ങളെന്നുള്ള ആശയെ കോലണ്ടായെന്നു വന്നു. ഉണ്ടാകുന്നാകിലി കണ്ടോരു കംസനോ പണ്ടേവനല്ലോ താനെന്തു കാര്യം. പിന്നെ പിറന്നൊരു കന്യകയുണ്ടായി എന്നതുമങ്ങനെ പോയി തായി. വന്നിടുന്നിതെല്ലാമേ കാൺമൂ നാം ഒന്നിനും ഖേദിയായി എന്നേ വേണ്ടു. എന്നതു കേട്ടുള്ളൊരാനകദുന്ദുഭി പിന്നെയും ചൊന്നാനന്ദനോടായി.
ശാശ്വത വാക്കുകൾ ആശ്രയിച്ചിടുന്നോരീശ്വരൻ തന്നോടെ ലീലയെന്നേ വന്നതു നിർണയിച്ചിങ്ങനെ മന്നിടം ചേരുന്നു ദിന്നിന്നു ഞാൻ. രോഹിണി സൂനുവാമെന്നോടെ നന്ദനൻ ദ്രോഹവും കൂടാതെ മേവുന്നോനോ പുത്രനില്ലായ്കയാൽ അത്തലെ പൂണ്ടു നിൻ പുത്രനുണ്ടായതു കേൾക്കയാലേ സന്താപം വന്നുള്ളതെല്ലാമേ പോയിട്ടു സന്തോഷം ചെയ്യുന്നു മാനസത്തിൽ. വാനേറുമമ്പിനാൽ നിൻ പൈതൽ തന്നെ ഞാൻ എൻ പൈതൽ എന്നതും ചിന്തിക്കുന്നു. എൻ പൈതലുണ്ടായ സന്തോഷമെല്ലാം ഇന്നിൻ പൈതൽ മൂലമിന്നുണ്ടായല്ലോ. അങ്ങനെയാകതു നമ്മിലിന്നോർക്കുമ്പോൾ മംഗലമാകുന്നതല്ലേ അല്ലോ വേണ്ടു. കാര്യമെല്ലാമേ പൂരിച്ചുതായല്ലോ പാരാതെ പോകണം ഗോകുലത്തിൽ. വമ്പോടുമേന്മലെ തൺപേടുമല്ലലും അല്ലലുണ്ടമ്പാടി തന്നിൽ വരുന്നൂതിപ്പോൾ എന്നതിൻ മുമ്പിലെ ചെന്നങ്ങു കൊള്ളേണം നന്ദനൻ തന്നെയും സൂക്ഷിക്കേണം എന്നതു കേട്ടോരു നന്ദനുമന്നേരം നന്ദനൻ തന്നെയും നണ്ണി ഗോകുലം മുന്നിട്ടു പോകത്തുടങ്ങിനാൻ ആകുലമായുള്ളോരുള്ളവുമായി. ആനകദുന്ദുഭി താനുമന്നേരത്തു ദീനത തീർത്തു തെളിഞ്ഞു മേന്മേൽ. തോയജലോചനൻ തന്നെയും ചിന്തിച്ചു പോയങ്ങു പോകിനാൻ മന്ദിരത്തിൽ. കംസന്റെ ചൊല്ലിനാൽ കൈതവം പൂണ്ടുള്ള വാസവ വൈരികൾ പാരിലെങ്ങും ചാലപ്പോയി ചെന്നോരോ ബാലകന്മാരെയും കാലന്നു നൽകി നടന്ന കാലം. പൂതന എന്നൊരു ഭൂസുരനാശിനി ഭൂതലം തന്നിൽ നടന്നെങ്ങുമേ സുന്ദരിയായൊരു നാരിയായി ചെന്നിട്ടു നന്ദഗൃഹത്തിലകത്തു പുക്കാൾ. വാർക്കോലും കൊങ്കകൾ രണ്ടിലും ചെഞ്ചമ്മേ കാകോളം തേച്ചു ചമച്ചു നേരെ ബാലകമന്ദിരം തന്നൂടെ ചാരത്തു ചാലപ്പോയി ചെന്നവൾ നോക്കുന്നേരം ചൊൽപ്പെറ്റു നിന്നൊരു ശില്പം കലർന്നു നിന്നൽപ്പമായുള്ളൊരു തൽപ്പത്തിന്മേൽ ചാലക്കിടന്നങ്ങു കൺപോലിഞ്ഞിടുന്ന ബാലകൻ തന്നെയും കാണായി വന്നു. ദൂരത്തു നിന്നങ്ങു കണ്ടോരു നേരത്തു ചാരത്തു ചെന്നു ചതിച്ചു പുക്കാൾ. അണ്ടജനായകൻ തന്നൂടെ ചാരത്തു കുണ്ടലി താൻ ചെന്നു പോകും പോലെ ഓമനത്തു മുഖം തന്നിലെ നോക്കിക്കൊണ്ടോർത്തു നിന്നിടിനാൾ ഒട്ടുനേരം. ചീർത്തോരു കോപം പൂണ്ടന്തകൻ വാരാഞ്ഞു പാർത്തു നിന്നിടുന്നോളെന്ന പോലെ മെല്ലവേ ചെന്നങ്ങു തൊട്ടു നിന്നിടിനാൾ പല്ലവം വെല്ലുമപ്പൂവൽമേനി. രത്നമെന്നിങ്ങനെ തന്നിലെ നണ്ണി നിന്നഗ്നിയെ ചെന്നു തോടുന്ന പോലെ പാരാതെ പിന്നെ എടുത്തു നിന്നിടിനാൾ ആരോമൽ പൂങ്കനി പൈതൽ തന്നെ. പാശമെന്നിങ്ങനെ നിർണയം പൂണ്ടിട്ടു പാമ്പിനെ ചെന്നങ്ങെടുക്കും പോലെ ഓമന പൂവൽമൈ മേനിയിൽ കൊണ്ടപ്പോൾ കോൾമയിർത്തെണ്ണമേഴുന്നു മെയ്യിൽ. ഉംബർഗോ നാട്ടിലെ പൂതന തന്നെക്കാൾ മുമ്പിലെ പോവാനായെന്ന പോലെ നീണ്ടുള്ള ബാഹുക്കൾ കൊണ്ടവൾ പൂവൽമൈ പൂണ്ടുകൊണ്ടിടിനാളൊന്നുമല്ലേ പല്ലവമാണ്ടോരു സല്ലകി എന്നിട്ടു പാവകജ്വാല നല്ലാന പോലെ കമ്രമായുള്ളൊരു നന്മുഖം തന്നിലെ
ചുംബിച്ചു മേവിനാളൊന്നുമല്ലേ. അങ്കനമാരിലെന്നൻ മുഖം കാണുമ്പോൾ അങ്ങനെ തോന്നാതോരില്ലയാരും. നൂതനനായൊരു പൈതലുമന്നേരം പൂതന തന്നെയും നോക്കി നിന്നാൻ. മസ്തകമേറിന കേസരി വീരൻ താൻ മത്തേഭൻ തന്നൂടൽ നോക്കും പോലെ. ആരാനും പോന്നു വരുന്നതിൻ മുമ്പിലെ കാര്യമായതു സാധിക്കേണം എന്നങ്ങു നണ്ണീന പൂതന താനപ്പോൾ. നന്ദകുമാരകൻ വായിൽ നേരെ ദുസ്തനം തന്നെയും നൽകി നിന്നിടിനാൾ. ദുഷ്ടമാർക്കങ്ങനെ തോന്നി ന്യായം. കൈകളെ കൊണ്ടു പിടിച്ചു നിന്നേരം കൈഡഭസൂദനായ ബാലൻ അമ്മൂല തന്നെ കൂടിച്ചു നിന്നിടിനാൻ. അമ്മ തൻ നന്മൂല എന്ന പോലെ പാൽ കൊണ്ടു ചെഞ്ചമ്മേ പൈകെട്ടു കൂടാഞ്ഞിട്ടാകുലനായ ആകയാൽ എന്ന പോലെ കാറ്റേയും കൂടി കൂടിച്ചു കൊണ്ടിടിനാൻ. താറ്റോലിച്ചങ്ങവൾ നൽകുമപ്പോൾ ഏറ്റമെഴുന്നോരു പീഡയെ കൊണ്ടവൾ ചീറ്റന്തി രണ്ടു കരഞ്ഞു. പിന്നെ ഭൂതലം തന്നിൽ പതിച്ചു നിന്നിടിനാൾ. ചേതനയോടു പിരിഞ്ഞു നേരെ ഭാരമി എന്നൊരു ഭൈരവി തന്നൂടൽ ഘോരമായും വന്നങ്ങു വീഴുകയാൽ. ഒഴിയുമെങ്ങും കുലുങ്ങിതായ നേരം ആഴിയും കിഞ്ചിൽ കലങ്ങിതായി. ചാരത്തു നിന്നുള്ള ദാരുക്കളെല്ലാം ആ പാരം ഞെരിഞ്ഞു പതിച്ചുതെങ്ങും. വേപത്തെ പൂണ്ടുള്ള ഗോപികമാരെല്ലാം ഗോപാലന്മാരോടും കൂടിച്ചെമ്മേ കേടറ്റു നിന്നുള്ള ബാലകനുള്ളിടത്തോടിച്ചെന്നിടിനാർ പേടിയോടെ. ഭൂതലം തന്നിൽ പതിച്ചു കിടന്നൊരു പൂതന തന്നെയും കണ്ടാരപ്പോൾ. ഉംബർകോൻ ചെന്നിട്ടു പക്ഷമറുക്കയാൽ വമ്പറ്റു വീണോരു ശൈലം പോലെ. ലീലയും പൂണ്ടവൾ മാറിൽ കരേറിന ബാലകൻ തന്നെയും കണ്ടാർ. പിന്നെ വങ്കുന്നിലേറി കളിച്ചു നിന്നിടുന്ന അങ്കൂതം പൈതലെ എന്ന പോലെ കണ്ടോരു നേരമ കൊണ്ടൽ നേർവർണ്ണനെ കൊണ്ടിങ്ങു പോരുവാൻ മണ്ടിച്ചെന്നാർ. രത്നത്തെ കാമിച്ചു ചത്തു കിടക്കുന്ന സർപ്പത്തിൻ ചാരത്തു ചെല്ലും പോലെ ലീലകൾ കോലുന്ന ബാലനെ ചെഞ്ചമ്മേ താലോലിച്ചമ്പോടു കൊണ്ടുപോന്നാർ. ചേതന വേറിട്ടോരാനമേൽ നിന്നോരു കേസരി പൈതലെ എന്ന പോലെ ദുർഗ്രഹ ശങ്കയാൽ അഗ്രനായുള്ളവൻ വിഗ്രഹം തന്നിൽ ന്യസിച്ചു. പിന്നെ രക്ഷയെ ചെയ്തു തുടങ്ങിനാരെല്ലാരും അക്ഷണം വന്നുള്ള വല്ലവിമാർ. ഗോമൂത്രം കൊണ്ടു കുളിപ്പിച്ചു നിന്നിട്ടു ഗോധൂളി ഏൽപ്പിച്ചു മെയ്യിലെങ്ങും. ഗോവിന്നു കിഴങ്ങു നൂഴിച്ചു ചെഞ്ചമ്മേ ഗോപുച്ഛം കൊണ്ടങ്ങൂഴിഞ്ഞു നന്നായി. ഗോമായം കൊണ്ടുള്ള ലേപവും പെണ്ണിനാർ ഗോശൃംഗം തന്നിലെ മണ്ണു കൊണ്ടും. ഗോമയമായുള്ള രക്ഷയെ ചെയ്താര ഗോപകുമാരനും ഗോപികമാർ. വൈകുണ്ഠൻ തന്നൂടെ നാമങ്ങളോരോന്നേ വൈകല്യം വാരാതെ ചൊല്ലി പേച്ചിതാൻ വൻപിണി പോക്കി നിന്നിടിനാർ. ചാച്ചിമാരെല്ലാരും മെല്ലെ മെല്ലെ. നന്ദനും വന്നങ്ങു മന്ദിരം പൂകിനാൻ അന്നേരം വല്ലവന്മാരുമായി.
ഭൂതലം തന്നിൽ പതിച്ചു കിടക്കുന്ന പൂതന തന്നൂടൽ കണ്ടു പിന്നെ ആനകതുന്തൂപി തന്നൂടെ ചൊല്ലിനെ മാനിച്ചു നിന്നാനന്ദനേറ്റം. പിന്നെയങ്ങെല്ലാരും പൂതന തന്നൂടെ ഉന്നതമായുള്ള ദേഹം തന്നെ ശസ്ത്രങ്ങൾ കൊണ്ടു തറിച്ചു നിന്നങ്ങനെ 100,000 ഖണ്ഡമാക്കി ദൂരത്തു കൊണ്ടുപോയി ചുട്ടു കളഞ്ഞുടൻ നേരത്തു വന്നു കുളിച്ചു പിന്നെ നാരായണൻ തന്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടോരോരോ വേലയുമാചരിച്ചാർ. നാരായണൻ തന്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടോരോരോ വേലയുമാചരിച്ചാർ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഓം ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഓം ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരി ഓം.